Hello friends, welcome to Commerce in ADC. Nammal innu nokkan povunnathu UGC NET paper first inde korchu portions aanu. Nammal ivide cheyan povunnathu namukku paper first ellam kuda cover cheyan pattunnu thonnilla. So nammal palaye questions ellam analyze cheythathinte phalavayittu korchu areas repeated questions varuna korchu areas undu. Namukku adu just onnu eduthu onnu details nokkam ennaanu karuthunna oru explanation bola taram pinna adinathu previous year la choichirikkina questions namukku workout cheyam ennaanu udheshikkunnathu angane previous year la ellam choichittulla oru area aanu evaluation system nu parayunnathu appo innu nammal nokkunnathu evaluation system aanu evaluation system parayuvaanengile adu continuous and comprehensive evaluation undu summative evaluation undu formative evaluation undu norm referenced evaluation undu criterion referenced test undu allengi evaluation undu diagnostic assessment undu ithrayana evaluation system thile veruna evaluation methods allengi system nu parayunnathu namukku oronaayittu nokkam continuous and comprehensive evaluation ana thanne undu continuous process ana comprehensive ana comprehensive means detail aayittu nokkuna evaluation system ana idennu parayunnathu continuous and comprehensive evaluation idu varunathu teaching inathu varuna portion ana evaluation system nammal enganeyana students ne learners ne evaluate cheyyunnathana parayunnathu inathu first method ana continuous and comprehensive evaluation nammal students ne endeyunu avare students development inde ella aspect kala assess cheyya adum continuous aayittu assess cheyidondirikkya adana ennu parayunnathu continuous and comprehensive evaluation idu oru continuous process ana with no fixed time limit itra period ennu oru fixed time limit parayunnilla nammal continuous aayittu cheyidondirikkam then summative evaluation summative sum aanu at the end il namukku endaanu ennu sum cheythu kodukkunnathaanu total endaanu ennu parayunnathaanu summative evaluation judging the worth of the program at the end nammal korchu kaaryangal padipichu kaiyunu alle ennittu endu cheyyum ettu avasaanam idine endu maatra result undayittundu ennu check cheynathaanu summative evaluation അതൊരു ടീച്ചിങ് അല്ലെങ്കിൽ ലേണിംഗ് പ്രോസസ്സിൻ്റെ എൻഡിൽ നമ്മൾ എന്ത് ചെയ്യുന്നു ചെക്ക് ചെയ്യുന്നു ഇപ്പം മാസത്തിൽ ടെസ്റ്റ് ഇടുക ക്ലാസ് ടെസ്റ്റുകൾ ഇടുക ഇതെല്ലാം എന്താണ് ആ ഒരു ആ ചെയ്ത ആ ഒരു പ്രോഗ്രാമിൻ്റെ റിസൾട്ട് എന്താണെന്ന് നമുക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റുന്ന ഇവാലുവേഷനാണ് സബ്മിറ്റീവ് ഇവാലുവേഷൻ യൂസിങ് ഫോർ അറേഞ്ചിങ് കോഴ്സ് ഗ്രേഡ്സ് അതുവഴിയാണ് നമ്മൾ റിസൾട്ട് പറയുന്നത് അല്ലെങ്കിൽ ഗ്രേഡ് പ്രൊവൈഡ് ചെയ്യുന്നത് സബ്മിറ്റീവ് ഇവാലുവേഷൻ വഴിയാണ് ഇതിൻ്റെ പർപ്പസ് എന്ന് പറയുന്നത് ടു ഇവാലുവേറ്റ് സ്റ്റുഡൻസ് അച്ചീവ്മെൻറ്റ്സ് എന്തൊക്കെ അവർക്ക് കിട്ടിയിട്ടുണ്ട് അവരുടെ അച്ചീവ്മെൻറ്റ്സ് എന്തൊക്കെയാണെന്ന് നമ്മൾ ടീച്ചിങ് ലേണിംഗ് പ്രോസസ്സിൻ്റെ എൻഡിൽ നമ്മൾ എന്ത് ചെയ്യുന്നു ഇവാലുവേറ്റ് ചെയ്യുന്നു ഇതാണ് അത് സബ്മിറ്റീവ് ഇവാലുവേഷൻ നെക്സ്റ്റ് ഫോർമേറ്റീവ് ഇവാലുവേഷൻ ഫോർമേറ്റീവ് ഇവാലുവേഷൻ മീൻസ് അത് നമ്മൾ എപ്പോഴും എന്ത് ചെയ്തുകൊണ്ടിരിക്കും നമ്മൾ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക അതായത് ജഡ്ജിങ് ദ വർത്ത് വൈൽ ദ പ്രോഗ്രാം ആക്ടിവിറ്റീസ് ആർ ഇൻ പ്രോഗ്രസ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എന്ത് ചെയ്യുക ആ ഇവാലുവേറ്റ് ദ ലേണിംഗ് പ്രോസസ്സ് എത്രത്തോളം അത് വർക്കൗട്ട് ആവുന്നതെന്ന് നമ്മൾ ചെക്ക് ചെയ്തുകൊണ്ടേ ഇരിക്കും ഇതിൻ്റെ പർപ്പസ് എന്ന് പറയുന്നത് ടു ഇംപ്രൂവ് സ്റ്റുഡൻസ് ലേണിങ് അല്ലെങ്കിൽ ടീച്ചറിന് എന്തുമാത്രം ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും അല്ലെങ്കിൽ സ്റ്റുഡൻസിന് എന്തുമാത്രം ഇമ്പ്രൂവ്മെൻറ്റ്സ് കൊടുക്കാൻ പറ്റും അതിങ്ങനെ ആ ഡ്യൂറിങ് ദി ഇൻസ്ട്രക്ഷൻ സെഷനിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യും ചെക്ക് ചെയ്യുന്നതാണ് ഇത് ഫോർമേറ്റീവ് ഇവാലുവേഷൻ കണ്ടിന്യൂസ് ആൻഡ് കോംപ്രഹെൻസീവ് ഇവാലുവേഷൻ സ്റ്റുഡൻസിൻ്റെ ഓൾറൗണ്ട് ഡെവലപ്മെൻറ്റ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കണ്ടിന്യൂസ് പ്രോസസ്സായിട്ട് കൊണ്ടുപോകുന്നതാണ് സമേറ്റീവ് ഇവാലുവേഷൻ കുറച്ച് പഠിപ്പിച്ചതിന് ശേഷം അല്ലെങ്കിൽ അതിൻ്റെ എൻഡിൽ നമ്മൾ ചെക്ക് ചെയ്യുന്നതാണ് സമേറ്റീവ് ഇവാലുവേഷൻ ഫോർമേറ്റീവ് ഇവാലുവേഷൻ ഡ്യൂറിങ് ദി ഇൻസ്ട്രക്ഷൻ ഇൻസ്ട്രക്ഷൻ പീരീഡിൽ നമ്മൾ എന്ത് ചെയ്യുക ചെക്ക് ചെയ്യുക അത് ഇൻ പ്രോഗ്രസ് ആയിരിക്കും നമ്മൾ ചെയ്തുകൊണ്ടേ ഇരിക്കും ഇവാലുവേറ്റ് ദ ലേണിംഗ് പ്രോസസ്സ് ആ ലേണിംഗ് പ്രോസസ്സ് നമ്മൾ കൃത്യമായിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് കളക്ട് ചെയ്തുകൊണ്ടേ ഇരിക്കും അതാണ് ഇത് ഫോർമേറ്റീവ് ഇവാലുവേഷൻ നെക്സ്റ്റ് വരുന്നത് നോം റെഫറൻസ്ഡ് ഇവാലുവേഷനും ക്രൈറ്റീരിയ റെഫറൻസ്ഡ് ഇവാലുവേഷനും ഉണ്ട് നോം റെഫറൻസ്ഡ് ഇവാലുവേഷൻ മീൻസ് ഇപ്പം എൻ്റെ പെർഫോമൻസിനെ എൻ്റെ ക്ലാസ്സിലുള്ള മറ്റ് സ്റ്റുഡൻസുമായിട്ട് എന്ത് ചെയ്യുക കമ്പയർ ചെയ്യുക അതാണ് നോം റെഫറൻസ്ഡ് ഇവാലുവേഷൻ ജഡ്ജ് ആൻഡ് ഇൻഡിവിജ്വൽസ് പെർഫോമൻസ് ഇൻ റിലേഷൻ ടു പെർഫോമൻസ് ഓഫ് അതേഴ്സ് ഇൻ ദ ഗ്രൂപ്പ് ഒരു ഗ്രൂപ്പ് എടുത്തു കഴിഞ്ഞാൽ ഒരു ഇൻഡിവിജ്വലിൻ്റെ പെർഫോമൻസ് ആ ഗ്രൂപ്പിലെ മറ്റുള്ളവരുടെ പെർഫോമൻസുമായിട്ട് എന്ത് ചെയ്യുക കമ്പയർ ചെയ്യുക അതാണ് നോം റെഫറൻസ്ഡ് ഇവാലുവേഷൻ ഡിസൈൻ ടു കമ്പയർ ആൻഡ്
and rank test takers in relation to one another. നമുക്ക് എന്ത് ചെയ്യാം test takers നെ rank ചെയ്യാനും compare ചെയ്യാനും മറ്റുള്ളവരുമായിട്ട് എന്ത് ചെയ്യാം compare ചെയ്യുക മറ്റ് test takers ആയിട്ട് എന്ത് ചെയ്യുക rank ചെയ്യുക എന്നുള്ളതാണ് ഇത് non referenced evaluation. Criteria referenced evaluation means നമ്മൾ ഒരു standard set ചെയ്തിട്ടുണ്ടായിരിക്കും ആ standard ആയിട്ട് ഈ കുട്ടിയുടെ performance നെ compare ചെയ്യുക അതാണ് criteria അല്ലെങ്കിൽ standard criteria referenced evaluation എന്ന് പറയുമ്പോൾ നമ്മൾ സ്റ്റാൻഡേർഡ് സെറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും ആ സ്റ്റാൻഡേർഡുമായിട്ട് നമ്മൾ കുട്ടികളുടെ പെർഫോമൻസ് കമ്പയർ ചെയ്യുന്നതിനാണ് ക്രൈറ്റീരിയൻ റെഫറൻസ്ഡ് ഇവാലുവേഷൻ മെഷർ സ്റ്റുഡൻറ് പെർഫോമൻസ് എഗൻസ്റ്റ് എ ഫിക്സഡ് സെറ്റ് ഓഫ് പ്രീ ഡിറ്റർമൈൻഡ് ക്രൈറ്റീരിയ ഓർ ലേണിംഗ് സ്റ്റാൻഡേർഡ്സ് നമ്മൾ പ്രീ ഡിറ്റർമൈൻഡ് ക്രൈറ്റീരിയ അല്ലെങ്കിൽ ലേണിംഗ് സ്റ്റാൻഡേർഡ്സ് സെറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും ആ സ്റ്റാൻഡേർഡ്സിൽ എത്താൻ കഴിഞ്ഞിട്ടുണ്ടോ അതോ അതിലും കൂടുതൽ നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ടോ അതോ അതിലും താഴെയാണോ കുട്ടി പെർഫോം ചെയ്യുന്നത് എന്ന് ഇവാലുവേറ്റ് ചെയ്യുന്നതാണ് ക്രൈറ്റീരിയ റെഫറൻസ്ഡ് ഇവാലുവേഷൻ നെക്സ്റ്റ് ഡയഗ്നോസ്റ്റിക് അസസ്മെന്റ് ആണ് ഇതെന്ന് പറയുന്നത് ടീച്ചറിന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ആ സ്റ്റുഡൻറ്റിന് എന്തുമാത്രം സ്ട്രെങ്ത് ഉണ്ട് വീക്ക്നെസ് എന്തൊക്കെയാണ് അതിന് എന്തൊക്കെ നോളജ് ഉണ്ട് അതിൻ്റെ സ്കില്ലുകൾ എന്തൊക്കെയാണെന്ന് ഇൻസ്ട്രക്ഷൻ കൊടുക്കുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ടീച്ചിങ്ങിന് മുമ്പ് എന്ത് ചെയ്യുക പ്രീ അസസ് ചെയ്യുന്നതാണ് ടീച്ചർ പ്രീ അസസ് ചെയ്യുന്നതാണ് ഡയഗ്നോസ്റ്റിക് അസസ്മെൻറ്റ് ഇത് എന്തിനാണ് ഇതിൻ്റെ പർപ്പസ് എന്ന് പറഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും സ്റ്റുഡൻസിന് ഡിഫിക്കൽട്ടീസും നമുക്ക് ഡയഗ്നോസ് ചെയ്തെടുക്കാൻ പറ്റും അതിനനുസരിച്ച് നമ്മുടെ കരിക്കുലം എന്ത് ചെയ്യാൻ പറ്റും പ്ലാൻ ചെയ്യാനായിട്ട് പറ്റും നോൺ റെഫറൻസ്ഡ് ഇവാലുവേഷൻ ഇൻഡിവിജ്വൽ പെർഫോമൻസിനെ മറ്റുള്ളവരുടെ പെർഫോമൻസുമായിട്ട് കമ്പയർ ചെയ്യുക ക്രൈറ്റീരിയ റെഫറൻസ്ഡ് ഇവാലുവേഷൻ സെറ്റ് ചെയ്തിരിക്കുന്ന സ്റ്റാൻഡേർഡുമായിട്ട് ഓരോ ഇൻഡിവിജ്വൽ സ്റ്റുഡൻസിനെ എന്ത് ചെയ്യുക കമ്പയർ ചെയ്യുക ഡയഗ്നോസ്റ്റിക് അസസ്മെന്റ് മീൻസ് പ്രീ അസസ്മെന്റ് ദാറ്റ് അലോസ് എ ടീച്ചർ ടു ഡിറ്റർമൈൻ സ്റ്റുഡൻസ് ഇൻഡിവിജ്വൽ സ്ട്രെങ്ത് വീക്ക്നെസ് നോളജ് ആൻഡ് സ്കിൽ ബിഫോർ ടു ഇൻസ്ട്രക്ഷൻ യൂസ് ടു ഡയഗ്നോസ് സ്റ്റുഡൻസ് ഡിഫിക്കൽട്ടീസ് ആൻഡ് കരിക്കുലം പ്ലാനിങ് അതിനനുസരിച്ച് കരിക്കുലം എന്ത് ചെയ്യാൻ പറ്റും പ്ലാൻ ചെയ്യാനായിട്ട് പറ്റും ഇത്രയുമാണ് ഇവാലുവേഷൻ സിസ്റ്റം എന്ന് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇതിനകത്ത് ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട് കൂടുതലും ചോദിച്ചിരിക്കുന്നത് ഫോർമേറ്റീവ് ആൻഡ് സമ്മേറ്റീവിൽ നിന്നാണ് അതുകൊണ്ട് തന്നെ ഫോർമേറ്റീവ് ആൻഡ് സമ്മേറ്റീവ് ഇവാലുവേഷൻ ഒരു കമ്പാരിസൺ എടുക്കുകയാണെങ്കിൽ ഫോർമേറ്റീവ് ഞാൻ പറഞ്ഞു ഡ്യൂറിങ് ഇൻസ്ട്രക്ഷൻ ഇൻസ്ട്രക്ഷൻ ടൈമിൽ അല്ലെങ്കിൽ ടീച്ചിങ് ടൈമിൽ കൊടുക്കുന്ന ഇവാലുവേറ്റ് ചെയ്യുന്നതാണ് ഫോർമേറ്റീവ് എന്നാൽ സമ്മേറ്റീവ് എന്ന് പറഞ്ഞാൽ അറ്റ് ദ എൻഡ് ഓഫ് ഇൻസ്ട്രക്ഷൻ അല്ലെങ്കിൽ ടീച്ചിങ്ങിന് ശേഷം അവസാനം നോക്കുന്നത് അതിൻ്റെ റിസൾട്ട് ചെക്ക് ചെയ്യുന്നതാണ് അല്ലെങ്കിൽ ഇവാലുവേറ്റ് ചെയ്യുന്നതാണ് സമ്മേറ്റീവ് ഇവാലുവേഷൻ ഫോർമേറ്റീവ് ഇവാലുവേഷൻ റെഗുലർലി ജഡ്ജ് അതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് റെഗുലർ ആയിട്ട് എന്ത് ചെയ്യും ജഡ്ജ് ചെയ്തുകൊണ്ടിരിക്കും എന്നാൽ സമ്മേറ്റീവ് ആകുമ്പോഴത്തേന് ഫൈനൽ അസസ്മെന്റ് ആണ് നമ്മൾ ഒരാഴ്ചയിൽ പഠിപ്പിച്ചത് ആ ആഴ്ചയിൽ വീക്കിലി ടെസ്റ്റ് കണ്ടക്ട് ചെയ്ത് ഇവാലുവേറ്റ് ചെയ്യുക അല്ലെങ്കിൽ മാസത്തിൽ നമ്മൾ മന്ത്ലി ടെസ്റ്റ് ഇടുക ഇതൊക്കെ എന്താണ് സമ്മേറ്റീവ് ഇവാലുവേഷൻ ആണ് ഫോർമേറ്റീവ് ഇവാലുവേഷൻ ഫീഡ്ബാക്ക് ടു സ്റ്റുഡൻറ് ആൻഡ് ടീച്ചർ ഓൺ പ്രോഗ്രസ് നമുക്ക് രണ്ടുപേരുടെയും പ്രോഗ്രസ് മനസ്സിലാക്കാൻ പറ്റും സ്റ്റുഡൻസിന് എത്രമാത്രം മനസ്സിലാവുന്നുണ്ട് ടീച്ചറിന് എത്രമാത്രം ഇമ്പ്രൂവ്മെൻറ്റ് വേണം അതിങ്ങനെ റെഗുലറായിട്ട് എൻ്റെ ഫീഡ്ബാക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും കണ്ടിന്യൂസ്ലി ഐഡൻറ്റിഫൈ സ്പെസിഫിക് ബിഹേവിയർ അത് കണ്ടിന്യൂസ് ഇങ്ങനെ ചെക്ക് ചെയ്യുന്നതാണ് ഇത് ഫോർമേറ്റീവ് ഇവാലുവേഷൻ എന്നാൽ സമ്മേറ്റീവ് ഇവാലുവേഷൻ എന്ന് പറയുമ്പോൾ ഇൻ സമ്മേറ്റീവ് ഇവാലുവേഷൻ സർട്ടിഫിക്കേഷൻ ഓർ ഗ്രേഡിംഗ് അറ്റ് ദ എൻഡ് ഓഫ് ദ കരിക്കുലം ആ ഒരു കരിക്കുലം കഴിയുമ്പോൾ അതിനെന്ത് കൊടുക്കുക സർട്ടിഫിക്കറ്റ് കൊടുക്കുക അല്ലെങ്കിൽ അതിൻ്റെ റിസൾട്ട് പ്രൊവൈഡ് ചെയ്യുക അതിന് ഗ്രേഡ് പ്രൊവൈഡ് ചെയ്യുക അല്ലെങ്കിൽ അതിൻ്റെ ക്ലാസ് എന്താണെന്ന് പറഞ്ഞു കൊടുക്കുക അതിന് വേണ്ടിയിട്ടുള്ളതാണ് സമ്മേറ്റീവ് ഇവാലുവേഷൻ ഒബ്ജക്റ്റീവ് ടൈപ്പ് ടെസ്റ്റുകൾ കണ്ടക്ട് ചെയ്യുക ഇതൊക്കെയാണ് ഇതിനകത്ത് വരുന്നത് സമ്മേറ്റീവ് ഇവാലുവേഷനകത്ത് വരുന്നത് ഒരുപാട് തവണ ഇതിൻ്റെ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട് നല്ലൊരു ഏരിയയാണ് പേപ്പർ ഫസ്റ്റിൽ ചോദിക്കാൻ ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ള ഏരിയയാണ് ഇത് ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ചോദിച്ചിരിക്കുന്നത് ഫോർമേറ്റീവും സമ്മേറ്റീവും ആണ് പിന്നെ റെഫറൻസ്ഡ് റെഫറൻസിനകത്ത് നോം റെഫറൻസിനും ക്രൈറ്റീരിയ റെഫറൻസിനും ഓക്കെ ഇതൊക്കെയാണ് പിന്നെ ഡയഗ്നോസ്റ്റിക് അസസ്മെന്റും ചോദിച്ചിട്ടുണ്ട് ഇതൊക്കെയാണ് താങ്ക് യു നമ്മൾ നെക്സ്റ്റ് ക്ലാസ്സിൽ ഇതിൻ്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യുന്നുണ്ട് വാച്ച് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക ഓക്കെ താങ്ക്